ഹലോ അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഫിലൂസ് കറിവേൾഡ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ, ചെറിയൊരു ട്രാവൽ വീഡിയോ ആണേ. തംബ്ലൈനും ടൈറ്റിലും ഒക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഇന്ന് നമ്മൾ പോകുന്നത് ആലപ്പുഴ ഹൗസ് ബോട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ 5 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മളെ വീട്ടിൽ നിന്നല്ല, നമ്മളെ വീട്ടിൽ നമ്മൾ ഇന്നലെ പോന്നിട്ടുണ്ട്. മലപ്പുറത്തുള്ള ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്, അവരുണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പോൾ അവരെ വീട്ടിൽ നിന്ന് നമ്മൾ രാവിലെ 5 മണിക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കൊച്ചിയിലെത്തിയിട്ടുണ്ട് കേട്ടോ, ലുലുവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പോകുന്ന വഴി നമ്മൾ ലുലുവിലൊന്നും കയറുന്നില്ല. ഇൻഷാ അല്ലാഹ് തിരിച്ച് വരുമ്പോൾ നമുക്ക് ലുലുവിൽ കയറണം. ഇപ്പോൾ സമയം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. ഒരു 11 മണി ആകുമ്പോഴത്തേക്കാണ് ഹൗസ് ബോട്ടിലേക്ക് കയറാനുള്ള ടൈം. പിന്നെ നാളെ രാവിലെ 9 മണിക്കാണ് കേട്ടോ ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ വീഡിയോ നിങ്ങൾ മൊത്തത്തിൽ കാണണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഈ പോകുന്ന വഴിക്ക് ഞങ്ങൾ വണ്ടി സൈഡാക്കിങ്ങാൻ ചായ ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ചായ ഒക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കറിയും ചായയും നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നു. പിന്നെ പൊറാട്ട വരുന്ന വഴിക്ക് വാങ്ങുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ കുടിച്ച് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കൂടെ ഞങ്ങൾ ഫ്രണ്ടും ഫാമിലിയും ഒക്കെ ഉണ്ടെന്ന്. അവരെ വണ്ടിയാണ് കേട്ടോ നേരെ മുമ്പിലുള്ളത്. അവരാണ് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് നേരെ ഹൗസ് ബോട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതേ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് നമ്മൾ ഹൗസ് ബോട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരുടെ അടുത്തും അത്യാവശ്യം ലഗേജൊക്കെ ഉണ്ട്. ലഗേജ് നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഫുഡ് ഐറ്റംസ് ഒന്നുമില്ല. ഫുഡൊക്കെ നമുക്ക് ഹൗസ് ബോട്ടിലുണ്ട്. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ കുറച്ച് ഫ്രൂട്ട്സാണ് കേട്ടോ വാങ്ങിയത്, അതുകൊണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പാക്കിംഗ് ഒന്നും വീഡിയോ എടുക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കയറാനുള്ള ഹൗസ് ബോട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തതായിരുന്നു കേട്ടോ ഈ ഒരു ഹൗസ് ബോട്ട്. അപ്പോൾ അതാ ഇതിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതാ നമ്മളതിൽ കയറി മാഷാ അല്ലാഹ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കയറി പിന്നെ ഇതാക്കണം. ഇത് ഫസ്റ്റൊരു റൂമാണ് കേട്ടോ. 3 ബെഡ്റൂമാണ് ഉള്ളത്. 3 ബെഡ്റൂമിലും 3 ബാത്റൂമായിട്ടാണ് ഈ ഒരു ഹൗസ് ബോട്ട് വരുന്നത്. നല്ല സൗകര്യമുള്ള നല്ലൊരു ഹൗസ് ബോട്ട് തന്നെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ രണ്ടാമത്തെ റൂം. ഈ റൂമിലാണ് ഞങ്ങളുള്ളത്. പിന്നെ ലാസ്റ്റ് മൂന്നാമത്തെ ഒരു റൂമും അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ കിച്ചൺ വരുന്നത് കേട്ടോ. മൂന്നാമത്തെ റൂമിൽ അവരുണ്ടായിരുന്നു, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തില്ല. ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. മൂന്നാമത്തെ റൂം ഇതാണ് അവരെ കിച്ചണിലൊക്കെ ആൾക്കാരുള്ളതുകൊണ്ട് അതും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. 2 പേരുണ്ടായിരുന്നു കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതേ ഞങ്ങൾ കയറിയിരുന്നു. അപ്പം ഇതാ പതുക്കെ ഹൗസ് ബോട്ട് മൂവ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. ഒരുപാട് സന്തോഷം തോന്നി. കാരണം കുറേ ആയി നമ്മൾ വിചാരിക്കുന്ന ഒരു ദിവസം ഹൗസ് ബോട്ടിലൊന്ന് പോകണമെന്ന്. ഫിലും മാസിയൊക്കെ ഭയങ്കര എക്സൈറ്റഡാണ്. പിന്നെ ഇതാ വെൽക്കം ഡ്രിങ്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ലെമൺ ജ്യൂസായിരുന്നു, അത് കുടിച്ചു എല്ലാവരും. ഇനി നമുക്ക് ഈ കായലിലെ മനോഹരമായ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണണമെങ്കിൽ പ്ലീസ് കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ താഴെ റെഡ് കളറുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. അതോടൊപ്പം വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഓൾ എന്നുള്ളതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന ഇതുപോലത്തെ പുതുപുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാം.
പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ മനോഹരമായ കായലിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഹൗസ് ബോട്ട് തന്നെ ആയിരുന്നു കേട്ടോ. കയറി വരുന്നത് ഇതുപോലത്തെ ഒരു ചെറിയൊരു ഹാളിലേക്കാണ്. ഇവിടെ ഒരു സോഫ ഉണ്ട്, പിന്നെ അതുപോലെ ഒരു മേശ, ചെയറൊക്കെ ഉണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമാണ് ഇവിടെ. എന്നിട്ട് ഉള്ളോട്ടാണ് 3 ബെഡ്റൂംസ് വരുന്നത്. ഏറ്റവും ലാസ്റ്റ് പിന്നെ ഒരു കിച്ചണും ആട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇതുപോലത്തെ ഒരു ഹാളാണുള്ളത്. അവിടെ സോഫ, പിന്നെ നമുക്ക് പുറത്തേക്ക് ഇരിക്കാൻ ചെറിയൊരു ചാരുപടിയായിട്ട് ആണ് മുകളിലുള്ളത്. റൂംസ് ഒന്നുമില്ല. ഏതായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടത്. അപ്പോൾ അതേ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നേരം മാഷാ അല്ലാഹ് മറ്റൊരു ഹൗസ് ബോട്ട് കണ്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ മറ്റൊരു ഹൗസ് ബോട്ട്. നിറയെ ആൾക്കാരൊക്കെ ഉണ്ട് അതിലും. പിന്നെ അങ്ങനെ നമ്മൾ മുകളിൽ കയറി കേട്ടോ. മുകളിൽ കയറി ഇരുന്നപ്പോൾ ഉള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അടിപൊളി വൈബ് തന്നെയായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ നമ്മളിതാ മനോഹരമായ കായലിലൂടെ കുറേ ഇങ്ങ് പോകുന്നതിന് ശേഷം നമ്മളിതാ ഇവിടെ ഒന്ന് സൈഡാക്കുകയാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു കട ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞാൽ അവർ സൈഡാക്കുകയാണ്. ഇനി കടകളൊന്നും ഇല്ല എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ കുട്ടികൾക്ക് മുട്ടായും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു. പിന്നെ നല്ല ഫ്രഷ് മീൻ, കൊഞ്ചും ഞണ്ടൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. എന്നിട്ട് ഇവർ നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടല്ലോ, ആ ഫുഡിൻ്റെ കൂടെ കുക്ക് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ കട. ഇതിൽ ജ്യൂസ് ഉണ്ട്, പിന്നെ ഐസ്ക്രീം, മുട്ടായി, അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മീനുണ്ടെന്ന്, കൊഞ്ചുണ്ടെന്ന്. കൊഞ്ചും ചെമ്മീനുമാണുള്ളത്. നല്ല ഫ്രഷ് ഈ കായലിൽ നിന്ന് തന്നെ പിടിച്ച കൊഞ്ചാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുണ്ട്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ ഈ കടകളിൽ ഇതാക്കണം. ഇതാണ് കേട്ടോ കൊഞ്ച്. നല്ല പടപടിക്കുന്ന കൊഞ്ചാണ്. അപ്പോൾ ചെമ്മീൻ ഇതാക്കണം. ഇതും നല്ല ജീവനുള്ള ചെമ്മീൻ തന്നെയാണ്. പിന്നെ അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് കൊഞ്ചും ചെമ്മീനൊന്നും വാങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഫുഡിൻ്റെ കൂടെ കരിമീൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അത് മതി എന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ കാണുന്നത് വീടുകളാട്ടോ. അവർ ഹൗസ് ബോട്ട് പോകുന്നത് കണ്ടില്ലേ, അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു സ്പീഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് ഇതിലും വലിയൊരു ഹൗസ് ബോട്ടാണ്. അതേ ഒരു സ്പീഡിൽ തന്നെയാണ് ഞങ്ങൾ പോകുന്ന ഹൗസ് ബോട്ടും പോകുന്നത് കേട്ടോ. ഈ കായലിൻ്റെ സൈഡിൽ കാണുന്നത് നല്ല പാടങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ കുറേ അങ്ങ് പോന്നു. വീണ്ടും ഞങ്ങളെ ഹൗസ് ബോട്ട് സൈഡാക്കി കേട്ടോ. നമുക്ക് ഉച്ചയ്ക്ക് ഫുഡിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി സൈഡാക്കിയതാണ്. നമ്മൾ ഹൗസ് ബോട്ട് കയറുമ്പോൾ തന്നെ 11 മണി ആയിട്ടുണ്ടല്ലോ. കറക്റ്റ് ഒരു 1:30 ഒക്കെ ആയപ്പോഴത്തേക്ക് തന്നെ ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, നല്ല കരിമീൻ, പൊരിച്ച കരിമീനുണ്ട്. പിന്നെ നല്ല മീൻ കറി, ചോറ്, പിന്നെ എന്തൊക്കെയോ കറികളൊക്കെ ഉണ്ട്. സംഭവങ്ങൾ നല്ല അടിപൊളി ഫുഡ് തന്നെയാണ് കേട്ടോ.
ഈ ഒരു ഹൗസ് ബോട്ട് കണ്ടില്ലേ, ഇവരും ഫുഡ് കഴിക്കാൻ വേണ്ടി സൈഡാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഹൗസ് ബോട്ടിലുള്ളവരും ഫുഡ് കഴിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളും ഫുഡ് കഴിച്ച് പോവുകയാണേ. അങ്ങനെ ഇതാ വീണ്ടും നമ്മൾ കുറച്ച് ഇങ്ങനെ കടലിലൂടെ അങ്ങോട്ട് പോന്നപ്പോൾ വൈകുന്നേരത്തെ ചായൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ടൈമിന് തന്നെയാണ് കേട്ടോ അവർ ഫുഡൊക്കെ തരുന്നത്. 4 മണി ആയപ്പോഴത്തേക്ക് തന്നെ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ചായയും നല്ല പഴംപൊരിയാണ് കേട്ടോ വൈകുന്നേരം. അപ്പോൾ അതാ അതിങ്ങനെ ബോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് കേട്ടോ കുടിക്കുന്നത്. ഈ ഉച്ചക്ക് ഫുഡും രാത്രിയത്തെ ഫുഡൊക്കെ നമ്മൾ ഇങ്ങനെ വണ്ടി സൈഡാക്കി ബോട്ട് സൈഡാക്കിയതിന് ശേഷം കേട്ടോ കഴിച്ചത്. അപ്പോൾ അത് ആ ചായയൊക്കെ കുടിച്ച് വൈകുന്നേരം 5 മണിയാകുമ്പോൾ ഇത് സൈഡാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഹൗസ് ബോട്ട് ഇവിടെ സൈഡാക്കി. അപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് ഇറങ്ങി ഒന്ന് ജസ്റ്റ് ഇതിലൊന്ന് നടക്കുകയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നല്ല പാടാണ് അപ്പുറത്തൊക്കെ ഉള്ളത്, നെൽപ്പാടങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമല്ലോ വിചാരിച്ച് അങ്ങനെ നടക്കുകയാണ്. ഇനി ഇവിടുന്ന് രാവിലെ 7 മണിക്കാണ് കേട്ടോ ഇത് എടുക്കുക. നമ്മളിപ്പോൾ നേരത്തെ കയറിയ സ്ഥലത്തല്ല കേട്ടോ ഈ ബോട്ട് സൈഡാക്കിയത്. അവിടേക്ക് ഇനി രാവിലെ 7 മണിക്കാണ് കേട്ടോ പോവുക. 7 മണിക്ക് ഇവിടുന്ന് പോകും. 9 മണിയൊക്കെ ആകുമ്പോൾ ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുളിച്ച് ഫ്രഷ് ആവുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അത് ഞങ്ങൾ ചുറ്റും ഒന്ന് പോയി കാണട്ടെ വിചാരിച്ച് അങ്ങനെ പോയതാണേ. അപ്പോൾ അതേ രാത്രിയായിട്ട് നമ്മൾ ഹൗസ് ബോട്ടിൽ തന്നെ തിരിച്ച് കയറി എല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷൊക്കെ ആയി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാത്രി നമ്മളിങ്ങനെ ഹൗസ് ബോട്ടിൽ ഇരിക്കുന്ന സമയത്ത് കണ്ടതായിരുന്നു കേട്ടോ ഈ ഒരു കാഴ്ച. ഒരു ഹൗസ് ബോട്ട് രാത്രി ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഇതിലത്തെ 3ാമത്തെ ബെഡ്റൂമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതിനല്ല, ഞാൻ പിന്നെ കാണിച്ചു തരുന്നുണ്ടാണ്. ആ ഒരു ബെഡ്റൂമാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം. അപ്പോൾ ഇതാ ഞങ്ങൾ ഇങ്ങനെ രാത്രി ഇരുന്ന് കുറേ സമയമായിട്ടുണ്ട്. അപ്പോൾ ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് രാത്രിയൊക്കെയുള്ള ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഫുഡ് കറക്റ്റ് ടൈമിന് തന്നെ നല്ല അടിപൊളി ഫുഡ് ആയിരുന്നു. അപ്പോൾ അതാ രാത്രി ചപ്പാത്തി, പൊറോട്ട, വെണ്ടക്ക തോരനുണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട്, മീൻ കറിയുണ്ട്, എല്ലാതും ഉണ്ടായിരുന്നു. പിന്നെ കരിമീൻ ഉണ്ടായിരുന്നു.
അപ്പോൾ ഏതായാലും അടിപൊളി ഫുഡ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നു ഉറങ്ങി. രാവിലെ എണീറ്റപ്പോൾ ഉള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. നിങ്ങൾ രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഉള്ളൊരു കാഴ്ച തന്നെയാണിത്. അപ്പോൾ അത് ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ പ്ലീസ് കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയുടെ താഴെയായിട്ട് കളറുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതോടൊപ്പം വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാം. അപ്പോൾ അത് വരെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇവിടുന്ന് ഒരു 7 മണിയാകുമ്പോൾ നമ്മൾ പോകുന്നു. ആ ഒരു 7 മണിയൊക്കെ ആയ സമയത്ത് നമ്മൾ പോവുകയാണ്. ഇന്നലെ കയറി ആ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഹൗസ് ബോട്ടിൽ കയറിയില്ലേ, ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് നമ്മൾ ഒരു 9 മണിയാകുമ്പോൾ ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ അത് ആ ഒരു സ്ഥലത്തെത്തി നമ്മൾ ഹൗസ് ബോട്ട് അവിടെ സൈഡാക്കി. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ ചായ കുടിക്കുന്നത് കേട്ടോ. രാവിലെ നല്ല ചായയും പുട്ടും കടലക്കറിയും ആയിരുന്നു കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കുടിച്ച് നമ്മളിതാ ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഹൗസ് ബോട്ട് ഇവിടെ നിർത്തി ഇട്ടതാണല്ലോ. അപ്പോൾ മോന് മാസി ഡ്രൈവർ സീറ്റിലൊക്കെ ഇരുന്ന് കുറച്ച് നേരം ഡ്രൈവ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിക്കാൻ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ അവന്. അപ്പോൾ നമുക്ക് ഇറങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹൗസ് ബോട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണേ. നമ്മൾ വണ്ടി വെച്ച ആ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിടുന്ന് നേരെ നമുക്ക് പോകുന്ന വഴിക്ക് ലുലുലൊക്കെ കയറാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരേക്കും ബൈ.